ഹായ് ഫ്രണ്ട്സ്, ഞാൻ സിന്ധു. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് വളരെ പെട്ടെന്ന് എങ്ങനെ വറുത്തരച്ച കോഴിക്കറിയും പിടിയും തയ്യാറാക്കാം എന്ന് കാണിക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ്. ആദ്യം പിടിക്കാൻ ആവശ്യമുള്ള സാധനങ്ങൾ പറയാം. നല്ല പൊടി, നമ്മുടെ അരിപ്പൊടിയാണിത്. ഇത് മില്ലിൽ പൊടിച്ച അതേ പൊടി, അത് വറുത്തിട്ടൊന്നുമില്ല, അങ്ങനെ സാധാരണ പൊടിച്ച ഒരു പൊടിയാണ്. പിന്നെ നല്ല തിളപ്പിച്ച വെള്ളം, നല്ല വെട്ടിത്തിളച്ച വെള്ളമാണിത്. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ വേണം. വെളിച്ചെണ്ണ അല്ലെങ്കിലും സാധാരണ നിങ്ങൾ ഏത് ഓയിലാണ് ഉപയോഗിക്കുന്നത് അതായാലും കുഴപ്പമൊന്നുമില്ല, വെളിച്ചെണ്ണ തന്നെ വേണം നിർബന്ധമൊന്നുമില്ല. പിന്നെ കുറച്ച് ഉപ്പ് വേണം. ഈ മൂന്ന് ഇൻഗ്രീഡിയൻസും വെച്ചിട്ടാണ് നമ്മൾ ഇങ്ങനെ ഇന്നൊരു പിടി തയ്യാറാക്കാൻ പോകുന്നത്. ഇപ്പോൾ എന്നും നമ്മൾ എന്താ പറയുക, ഈ ഇഡ്ഡലി ദോശ ഒക്കെ മാത്രം കഴിച്ചിട്ട് നമ്മൾ പിള്ളേർ ബോറടിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മുമ്പ് നമ്മൾ ഒരു വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ഒരു വെറൈറ്റി ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കുക പറഞ്ഞാൽ അതൊരു വേറൊരു നല്ലൊരു കാര്യമാണ്. അപ്പോൾ മാത്രമല്ല, സമയം എല്ലാവരുടെയും മുന്നിൽ ഒരു വലിയൊരു തന്നെയാണ്, ഒരു വെല്ലുവിളി തന്നെയാണ്. അപ്പോൾ അതിനും കൂടെ കൺസിഡർ ചെയ്തുകൊണ്ടാണ് ഈ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യം ഞാൻ പറയുന്നത്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നത് മാത്രമല്ല, നല്ല അട്രാക്റ്റീവായിട്ട് സ്വാദിഷ്ടമായിട്ട് കുട്ടികളുടെ മുമ്പിൽ ഇത് സെർവ് ചെയ്യാൻ നമുക്ക് സാധിക്കും. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് മാത്രമല്ല, അത് അവരെ കൊണ്ട് കഴിപ്പിക്കുക എന്ന് പറഞ്ഞതും പാരൻസിൻ്റെ വലിയൊരു ടാസ്ക് തന്നെയാണ്. അതിനൊക്കെ ഒരു റിലീഫായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യമാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും ചെയ്യാൻ പറ്റും, എല്ലാവർക്കും ഇഷ്ടപ്പെടും. കുട്ടികൾക്കല്ല, മുതിർന്നവർക്കും ഇഷ്ടപ്പെടും. ഹെൽത്തിയുമാണ്. കുട്ടികൾക്ക് കഴിച്ചുകൊണ്ട് വയറിന് യാതൊരു ബുദ്ധിമുട്ടില്ല. നല്ല ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഞാൻ ഈ മാവ് കുഴയ്ക്കുകയാണ്. നല്ല മാവ് നന്നായിട്ട് നമ്മൾ ചപ്പാത്തിയൊക്കെ കുഴയ്ക്കണം അതേ പരുവത്തിലാണ് കുഴച്ചത്. കയ്യിലൊന്നും സ്റ്റിക്ക് ആവണില്ല, കണ്ടു. ഇനി അഥവാ ഒരു ലൈറ്റായിട്ട് ഒന്ന് സ്റ്റിക്ക് ആവുകയാണെങ്കിൽ കുറച്ച്, അതിനാണ് ഞാൻ വെളിച്ചെണ്ണ അവിടെ മാറ്റി വെച്ചത്. തുള്ളി വെളിച്ചെണ്ണ നമ്മളെ കയ്യിൽ വെച്ചിട്ട് അത് നന്നായിട്ട് കുഴച്ചെടുത്താൽ നന്നായിട്ട് ഉണ്ട പിടിക്കാത്ത പരുവത്തിൽ കിട്ടും. കയ്യിലൊന്നും സ്റ്റിക്ക് ആവുന്നില്ല, കണ്ടു. ഇനി ചെറിയ ചെറിയ ബൗളുകളാക്കിയിട്ട് നമുക്കിത് ഉരുട്ടി വെക്കാം. നല്ല ഭംഗിയായിട്ട് ഉരുട്ടി കഴിഞ്ഞാൽ കുട്ടികൾക്ക് കാണുമ്പോൾ നല്ലൊരു ഇഷ്ടം തോന്നും. ഇതെന്താണെന്നത് പ്രത്യേകമായിട്ട് നല്ല ഭംഗിയായിട്ട്, നല്ല വെളുത്ത ഉരുളകളല്ലേ, നമ്മൾ നല്ല ഭംഗി ഉണ്ടാവും കാണാൻ കുട്ടികൾക്ക്. അതിങ്ങനെ ഉരുട്ടിയിട്ട് അത് കൊടുക്കുമ്പോൾ നല്ലൊരു ഭംഗിയാണ് കാണാൻ. മാത്രമല്ല, കുട്ടികളിൽ നമ്മൾ സ്പൂണും ഫോർക്കൊക്കെ ഉപയോഗിച്ച് കഴിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇപ്പോഴത്തെ കുട്ടികൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള ഒരു കൺസെപ്റ്റാണല്ലോ. സ്പൂൺ വെച്ച് കഴിക്കാനും ഈ മാഗിയൊക്കെ കഴിക്കുന്ന സ്റ്റൈലിൽ കഴിക്കാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണിത്. പിന്നെ ഇത് നല്ല ഉരുളകളാക്കി വെച്ചതിന് ശേഷം ഞാനൊരു പഴയ ഇഡ്ഡലി ചെമ്പാണ്, ഞാൻ സാധാരണ ഇഡ്ഡലി ഉണ്ടാക്കുന്ന ഇഡ്ഡലി ചെമ്പാണിത്. സ്റ്റീമറോ എന്ത് വേണമെങ്കിലും ഉപയോഗിക്കുകയൊക്കെ ചെയ്യാം. പക്ഷേ ഇഡ്ഡലി ചെമ്പിൽ ഞാൻ ഉപയോഗിക്കാനുള്ള കാരണം എന്താ, എൻ്റെ അടുത്ത് ഇഡ്ഡലി ചെമ്പാണുള്ളത്. അത് ലെയറായിട്ട് വെക്കുമ്പോൾ പരസ്പരം ഒട്ടില്ല. അപ്പോൾ ആ വെന്ത് വരുമ്പോൾ പരസ്പരം ഒട്ടാണ്ട് നമ്മളുടെ ഉരുളകളുടെ ഭംഗി നഷ്ടപ്പെടാണ്ട് അങ്ങനെ തന്നെ കിട്ടും. ഞാൻ അധികം ഇടുന്നില്ല, ഓരോ ലെയറിലും കുറച്ച് കുറച്ചായിട്ട് പരസ്പരം ഒട്ടാത്ത രീതിയിലുള്ളത് മാത്രം. പിന്നെ ഒരുമിച്ച് വേവിച്ചുകൊണ്ട് സ്റ്റീമറിൽ വെച്ചാൽ വെന്ത് കിട്ടുകയൊക്കെ ചെയ്യും, അതിലൊന്നും പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പക്ഷെ അത് ഈ ഭംഗി കിട്ടുക എന്നുള്ളത് എനിക്ക് ഉറപ്പ് പറയാൻ വയ്യ. ഭംഗി അത്ര തന്നെ ഒരു ഭംഗി ഞാൻ കിട്ടും തോന്നണില്ല. ഞാനതങ്ങനെ നമ്മൾ ഓൾറെഡി ഇതൊരു 10 അല്ലെങ്കിൽ 12 മിനിറ്റ് നമ്മളിത് കുക്ക് ചെയ്താൽ മതിയാവും. കാരണം ഇത് ഓൾറെഡി നമ്മൾ ഒരു പ്രാവശ്യം നല്ല തിളച്ച വെള്ളത്തിൽ കുഴച്ചെടുത്ത മാവാണ്. അപ്പോൾ ഒരു പ്രാവശ്യം അത് ഓൾറെഡി വെന്ത മാവാണത്. അപ്പം ഇനി അധികം വേവൊന്നും വേണ്ട, ഒരു 10 മിനിറ്റ് മതിയാവും. 10 മിനിറ്റിനുള്ളിൽ നമുക്കിത് വെന്തുണ്ടാവും. കണ്ടു, കയ്യിലൊന്നും ഒട്ടുന്നില്ല, കയ്യിൽ ഒരു ഉരുളയിൽ പോലും നമ്മുടെ കയ്യിൽ ഒട്ടുന്നില്ല. ആവി നന്നായിട്ട് വന്നു, എല്ലായിടത്തും നല്ല എല്ലാം നല്ല വെന്തിട്ടുണ്ട്. ഇത് നമ്മുടെ പിടി ഇപ്പോൾ ഏകദേശം റെഡിയായി. ഇതെടുത്ത് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമ്മളതൊരു പരന്ന പാത്രത്തിലേക്ക് നമുക്കത് ഇട്ട് വയ്ക്കാം. ഓരോന്നായിട്ട് പരസ്പരം ഒന്നും ഒട്ടണമൊന്നുമില്ല, കാണാനും നല്ല ഭംഗിയാണ്. പിന്നെ കുട്ടികളിൽ സെർവ് ചെയ്യാനും ഇതെൻ്റെ മാത്രം ഒരു സൂത്രപ്പണിയാണ്. അത് നിങ്ങൾക്ക് ഞാൻ സൂത്രപ്പണിയാണെന്ന് ഞാൻ പറഞ്ഞു. നമ്മളെന്ന് എല്ലാ സൺഡേസോ അല്ലെങ്കിൽ ഏതെങ്കിലും ദിവസം ചിക്കൻ വാങ്ങിയ ദിവസം മാത്രമാണ് ഈ സൂത്രപ്പണി നടക്കുള്ളൂ. ചിക്കൻ വാങ്ങി വെച്ച അന്ന് തന്നെ കുറച്ച് ചിക്കൻ കറി, വറുത്തരച്ച ചിക്കൻ കറി കുറച്ചെടുത്ത് മാറ്റി വെക്കുക, സാധാരണ വെക്കുന്നതിന്. അതിൽ കുറച്ച് തേങ്ങയും ചെറിയുള്ളി, കറിവേപ്പില, സോമ്പ് പെരിഞ്ജീരകം എന്ന് പറയും, പെരിഞ്ജീരകം, കുറച്ച് എന്താ പറയുക, കുരുമുളക്, ചെറിയ കഷ്ണം പട്ടയിട്ടുണ്ട്. ഇതൊക്കെ കൂടിയിട്ട് ഒന്ന് അരച്ചെടുക്കണം. അതൊന്ന് താളിക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, കുറച്ച് ചെറിയ ഉള്ളിയും കറിവേപ്പിലയും മാത്രം മാറ്റി വെക്കണം. അപ്പോൾ ആദ്യം തേങ്ങയൊക്കെ ഞാൻ ഒരു ചട്ടിയിലിട്ടിട്ടുണ്ട്. അതിൻ്റെ സൈഡിൽ സോമ്പ് ഇട്ടിട്ടുണ്ട്. സോമ്പും പെപ്പറും കുരുമുളകും
ആ ചെറിയൊരു കഷ്ണം പട്ടയിട്ടുണ്ട്, അത് നന്നായിട്ട്. ഇതിപ്പോൾ നിങ്ങൾക്ക് ആദ്യം വേണമെങ്കിൽ സോമ്പിടാം, പിന്നെ പട്ടയും സോമ്പും കുരുമുളക് ഇട്ട് വറുത്തതിന് ശേഷം തേങ്ങ ഇടുകയൊക്കെ ചെയ്യാം. പക്ഷെ എനിക്ക് ഇങ്ങനെ ഒരു പഴക്കമാണ്, സൈഡിലിട്ടിട്ട് വറുത്തിട്ട് തേങ്ങ അവിടെ കിടക്കട്ടെ, അതങ്ങനെ ഒന്നും ആവുമൊന്നുമില്ല. അങ്ങനെ ഇട്ടിട്ട് സ്ലോ ഫ്ലെയിമിലാണ് ഞാൻ വെച്ചിട്ടുള്ളത്. അങ്ങനെ ഇട്ടിട്ടൊന്ന് നോക്കുമ്പോൾ നമുക്ക് ഇതെങ്ങനെ മൂത്ത് പറഞ്ഞാൽ നല്ല ഒരു മണം വരും ആ സോമ്പിൻ്റെ. അപ്പം എല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് നമ്മൾ ഏകദേശം തേങ്ങ വറക്കണ ഒരു പരുവം ഉണ്ടല്ലോ, ഒരു ബ്രൗണിഷ് കളറാകും, ഒരു ബ്രൗൺ കളറാകും. ആ ബ്രൗൺ കളറാകുമ്പോൾ നമുക്കിത് ചൂടാറിയതിന് ശേഷം നന്നായിട്ട് അരച്ചെടുക്കാം. നന്നായിട്ട് ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഞാൻ തലേ ദിവസത്തെ ചിക്കൻ കറി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. കണ്ടോ, കുറേശ്ശെ തള വന്നുകൊണ്ടിരിക്കുകയാണ്. നന്നായി തള വന്നതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യാം, അരച്ചരപ്പ് അതിലേക്ക് ചേർത്തു. അരച്ചരപ്പ് ചേർത്തു നല്ല ഒരു ചിക്കൻ കറിയായി മാറി. അതൊന്ന് തിളച്ചതിന് ശേഷം അത് മാറ്റി വെച്ചു. നമ്മൾ മാറ്റി വെച്ചുള്ള ഉള്ളിയും കറിവേപ്പിലയും വറുത്തിട്ട് അതിൽ കൊട്ടണം. നല്ല മൂത്ത് ഒരു ബ്രൗൺ കളറായി അത് അതിലേക്ക് കൊട്ടി നമ്മുടെ ചിക്കൻ കറി തയ്യാറാണ്. ഇത് എൻ്റെ മാത്രം ഒരു സൂത്രപ്പണിയാണ്. തലേ ദിവസത്തെ ചിക്കൻ വെച്ച് ഞാൻ തൽക്കാലത്തിന് ഒരു പുതിയ ഫ്രഷ് ചിക്കൻ ഉണ്ടാക്കുന്നവർക്ക് കുറച്ച് അതും എടുക്കാം. അത് സൈഡിൽ മല്ലിപ്പൊടി മുളകും പൊടിയൊക്കെ ഇട്ടിട്ട് കുക്കറിലൊന്ന് വേവിച്ച ശേഷം ഈ പറഞ്ഞ പരിപാടികളൊക്കെ ചെയ്താൽ മതി. പക്ഷേ ഓൾറെഡി ഉണ്ടെങ്കിൽ ഇനി ആവശ്യമുള്ള ഉപ്പ് വേണമെങ്കിൽ ചേർക്കാം. ഞാൻ ഓൾറെഡി ചേർത്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ ചേർക്കുന്നില്ല. നിങ്ങൾക്ക് ഉപ്പ് പോരാ എന്നുണ്ടെങ്കിൽ, കാരണം ഇപ്പോൾ തേങ്ങയൊക്കെ ആഡ് ചെയ്തുള്ളതാണ്, തലേ ദിവസത്തെ ചിക്കൻ കറിയാണ്. പക്ഷെ തലേ ദിവസത്തെ ചിക്കൻ കറിയാണെന്നുള്ള യാതൊന്നും തോന്നില്ല. ഇത് തട്ടിക്കൂട്ടിയ ഗ്രേവിയാണെന്നും ആരും വിശ്വസിക്കൊന്നുമില്ല. പുതിയ അരപ്പൊക്കെ ചേർത്ത് നമ്മൾ നന്നായിട്ട് അതിനൊന്ന് ഗാർണിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. താങ്ക് യു.